Hello friends, നമുക്കൊന്ന് ഫിംഗേഴ്സിൻ്റെ 1 KVA UPS അൺബോക്സിംഗ് വീഡിയോ ഒന്ന് കണ്ടാലോ. ഹലോ ഫ്രണ്ട്സ്, ഐക്കോൺ സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫിംഗേഴ്സിൻ്റെ 1 KVA UPS അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത് 33% ഫാസ്റ്റ് ചാർജിങ് UPS ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ UPSൻ്റെ ഫീച്ചേഴ്സ് വരുന്നത് ഇതിനകത്ത് ഡബിൾ ബാറ്ററി ഉണ്ട്, അതുപോലെ തന്നെ 33% ഫാസ്റ്റ് ചാർജിങ് ആണ്, പിന്നെ 1 KVA Line-interactive UPS ആണ്, അതുപോലെ തന്നെ ഓട്ടോ റീസ്റ്റാർട്ട് ഡ്യൂറിങ് AC റിക്കവറി, അങ്ങനെ ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ. നമ്മളങ്ങനെ ബോക്സ് അൺബോക്സ് ചെയ്ത് നേരെ UPS പുറത്തേക്ക് എടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ആ UPSൻ്റെ കുറച്ച് ഫങ്ഷൻസ് കാണാം. അങ്ങനെ നമ്മളിത് UPS പുറത്തേക്ക് എടുത്തേക്കാണ്. അങ്ങനെ ഇതിനകത്ത് വരുന്നത് ഫ്രണ്ടിലൊരു ബട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ 3 LED ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ തന്നെ 4 പവർ ഔട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അങ്ങനെ നമ്മളിത് UPS പുറത്തേക്ക് എടുത്തേക്കുവാണ്. ഇതിനകത്ത് വരുന്നത് 4 AC പവർ ഔട്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു ബട്ടൺ ഉണ്ട്, പിന്നെ 3 LED ലൈറ്റും ഉണ്ട്. പിന്നെ ഇതിനകത്ത് 2 ബാറ്ററി ഉള്ളത് കൊണ്ട് നമുക്കൊരു 60 മിനിറ്റോളം ബാക്കപ്പ് കിട്ടണം. UPSനകത്ത് 2 ബാറ്ററി ഉള്ളത് കൊണ്ട് അത്യാവശ്യം കുറച്ച് വെയിറ്റ് ആയതുകൊണ്ട് ഹാൻഡിൽ വിത്ത് കെയർ, നമ്മൾ കെയർ ചെയ്ത് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്, കാരണം കയ്യിൽ നിന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് ഓൺ ചെയ്ത് എല്ലാം ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ UPSൻ്റെ വാറണ്ടി വരുന്നത് 2 ഇയർ ഓൺ സൈറ്റ് ആണ്. ഇതിനകത്ത് മുകളിൽ തന്നെ എൻ്റെ സ്റ്റിക്കർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സർവീസ് സെൻറ്റർ നമ്പറിലേക്ക് ഉള്ളത്. അപ്പോൾ ആ നമ്പർ വിളിച്ച് നമ്മുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സർവീസ് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വന്നോളും. ഓൺ സൈറ്റ് വാറണ്ടിയുള്ള UPS ആണ്. അപ്പോൾ നമുക്ക് ഈ UPS ഓണാക്കിയിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ഓണാക്കുവാണ്. Thanks for watching. Please don't forget to subscribe our YouTube channel.